കൂട്ടുകാർ ഈ വീഡിയോയ്ക്ക് പ്രത്യേകിച്ച് ഇൻട്രോ ഒന്നുമില്ല. അപ്പോൾ ഞാൻ ഇന്ന് വന്നിട്ടുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ചോക്ലേറ്റ്സ് എങ്ങനെ വീട്ടിൽ തന്നെ ഉണ്ടാക്കാമെന്നാണ്. അപ്പോൾ ചോക്ലേറ്റ്സ് എന്ന് വെച്ച് കഴിഞ്ഞാൽ പല മോഡൽ ചോക്ലേറ്റ്സും ഉണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഏത് വേണം ഇത് വീട്ടിൽ തന്നെ ഉണ്ടാക്കാം. വെറും 2 ഇൻഗ്രീഡിയൻസ് ഇതിന് ആവശ്യമുള്ളൂ. അപ്പോൾ ഞാനിവിടെ എടുത്തിട്ടുള്ളത് മിൽക്ക് കോമ്പൗണ്ടാണ്, പിന്നെ കശുവണ്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ മിൽക്ക് കോമ്പൗണ്ട് എടുത്തിട്ട് ഏകദേശം ഇതേപോലെ ചെറിയ ചെറിയ പീസസ് ആക്കി മുറിച്ചിടുക. പെട്ടെന്ന് മെൽറ്റായി കിട്ടേണ്ടിയിട്ടാണ് ഞാൻ ചെറിയ പീസസ് ആക്കി മുറിച്ചിടാൻ പറയുന്നത്. ചെറിയ പീസസ് ആക്കി മുറിച്ചിടുക. അങ്ങനെ ഞങ്ങൾ ചെറിയ പീസസ് ആക്കിയിട്ട് ഇതാ ഏകദേശം അതിൻ്റെ മുക്കാൽ ഭാഗം മുറിച്ചെടുത്ത് ഭാഗമേ ഉള്ളൂ കേട്ടോ, അത് മുറിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലെ നിങ്ങൾ മുറിച്ചെടുക്കുക. അങ്ങനെ മുറിച്ചതിനൊക്കെ ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ചായപാത്രത്തിൻ്റെ ഉള്ളിൽ കുറച്ച് തിളച്ച് ചൂടുവെള്ളം വെക്കുക. നമ്മൾ മുറിച്ച് വെച്ചാൽ തിളകെടുത്ത് അതിൻ്റെ മുകളിൽ വെക്കുക. അപ്പോൾ നേരത്തെ സ്റ്റൗവിലേക്ക് വെക്കുക. ഇങ്ങനെ ഒരു മെത്തേഡ് യൂസ് ചെയ്താൽ നമ്മൾക്ക് പെട്ടെന്ന് ഇത് മെൽറ്റ് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഏകദേശം 1 മിനിറ്റ് 2 മിനിറ്റ് കൊണ്ട് ഇത് മെൽറ്റായി കിട്ടും. അപ്പോൾ നല്ല ചൂടുവെള്ളമാണെങ്കിൽ പെട്ടെന്ന് ഇത് മെൽറ്റ്. അപ്പോൾ 2 മിനിറ്റ് ഇളക്കി കൊടുത്തതിനാൽ തന്നെ ഇത് മെൽറ്റായി തുടങ്ങിയിട്ടുണ്ടാവും. അങ്ങനെ കുറച്ച് സമയം കഴിയുമ്പോഴത്തേക്ക് നമ്മൾ ചോക്ലേറ്റ്സൊക്കെ ഇത് ഏകദേശം ഇങ്ങനെ മെൽറ്റായി വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ ഇങ്ങനെ ജസ്റ്റ് ഇളക്കി കൊടുത്തതിനാൽ തന്നെ ഇതിങ്ങനെ മെൽറ്റായിക്കോളും കിട്ടും. കുറച്ച് സമയം ഇങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ മെൽറ്റായിട്ട് വന്നോളും. അപ്പോൾ ഇതങ്ങനെ അങ്ങനെ മെൽറ്റായി കുറച്ചും കൂടി ബാക്കിയുണ്ട്. അപ്പോൾ നിങ്ങളിത് ഇതേപോലെ ഇളക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. അപ്പം ഇതിനെ കൊണ്ട് നമുക്ക് കുറേ ചോക്ലേറ്റ്സിനെ കട്ട ഉണ്ടാക്കാം. ഇത് അങ്ങനെ ഫുള്ളും മെൽറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചോക്ലേറ്റ്സ് അതിന് ഒരു തെരി പോലും ഇല്ല കട്ടയായിട്ട്. അപ്പോൾ നമ്മളൊരു മോൾഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതേപോലത്തെ മോൾഡ് വേണമെങ്കിൽ നിങ്ങൾക്ക് വാങ്ങാം, അല്ലെങ്കിൽ ഇതേപോലത്തെ പ്ലാസ്റ്റിക്കിനെ വാങ്ങിയാലും മതി. ഇതേപോലെ പ്ലാസ്റ്റിക്കിനെ വാങ്ങിയാലും മതി. അപ്പോൾ ഇത് ജസ്റ്റ് ഒരു സ്ക്വയർ ഷേപ്പിലുള്ള കട്ട ചോക്ലേറ്റ്സ് ഉണ്ടാക്കാനാണ്. മറ്റേത് ഡയറി മിൽക്കിന് അങ്ങനത്തെ ഷേപ്പ് ഉണ്ടാക്കാനാണ്. പിന്നെ പല മോഡൽ ഹോൾഡും ആണെങ്കിൽ ഇതിലുണ്ട്. അപ്പോൾ പല മോഡൽ ലോലിപോപ്പിൻ്റെ ഉണ്ട്, പിന്നെ കുറേ ഉണ്ട്. ഡയറി മിൽക്കിൻ്റെയൊക്കെ പല ഷേപ്പിലുള്ളുണ്ട്. അപ്പോൾ നമുക്ക് ആകെ ഇതിന് ആവശ്യമുള്ള ഇത് മാത്രമാണ്. അപ്പോൾ ഇതിന് 30 റുപ്യ വില വരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതെടുക്കുക. എന്നിട്ട് നമ്മൾ ഒരു ഗ്ലാസ് എടുക്കുക. ആ ഗ്ലാസ്സിലേക്ക് നമ്മൾ സഞ്ചി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് തിരിയും. ഇതിന് പേരെന്താ എനിക്ക് തിരിയുന്നില്ല. ഈ ചോക്ലേറ്റ്സൊക്കെ കഴിക്കൂലേ, ഡിസൈനൊക്കെ ഉണ്ടാക്കുന്ന സാധനം, അതേപോലത്തെ ഒരു സഞ്ചി എടുക്കുക. ആ സഞ്ചി ഉണ്ടാക്കാൻ ഈസി തന്നെയാണ്. അപ്പോൾ അത് ഒന്നിക്കില്ലെങ്കിൽ ഷോപ്പിൽ നിന്ന് വാങ്ങാം കേട്ടോ. ഷോപ്പിൽ നിന്ന് വാങ്ങിയിട്ട് അതേപോലത്തെ ഈ മെത്തേഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കൊരു പണിയില്ല. കൂളായിട്ട് നമുക്ക് ഈ ഗ്ലാസ്സിലേക്ക് കഴിക്കാൻ പറ്റും. അപ്പോൾ ഫുള്ള് അയക്കല്ലേ, നമ്മൾ പ്രഷർ പിടിക്കുമ്പോൾ സഞ്ചി അങ്ങ് കീറിപ്പം. ഏകദേശം ഇത്രോളം അയക്കുക. എന്നിട്ട് നമ്മൾ ആ തുഞ്ച ഒന്ന് ജസ്റ്റ് ഒന്ന് മുറിക്കുക. അതായത് അധികം കൂടുതൽ മുറിക്കേണ്ട ആവശ്യമില്ല, കുറച്ചൊരു ഇതിനെ മുറിച്ചാൽ മതി. അപ്പോൾ ഇതങ്ങനെ മുറിച്ച് നമുക്ക് ഓരോരോ ഹോളിലും നമുക്കിങ്ങനെ അയച്ചു കൊടുക്കുക. അപ്പോൾ കൂടുതലൊന്നും അയച്ചു കൊടുക്കേണ്ട, കുറച്ച് അയച്ചു കൊടുത്താൽ മതി. അപ്പോൾ ഇത് ഇതേപോലെ അയച്ചു കൊടുക്കുക. അങ്ങനെ നമ്മൾ കുറച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. ഓരോന്നിലും ഇങ്ങനെ കുറച്ച് അയച്ചു കൊടുത്തിട്ടുണ്ട്. അപ്പോൾ പുറത്തൊന്നും അറിയാതെ ശ്രദ്ധിക്കുക. അപ്പോൾ പുറത്ത് പറഞ്ഞു കഴിഞ്ഞാൽ ലാസ്റ്റ് തുടക്കാൻ കുറച്ച് പണിയാവുന്നേ ഉള്ളൂ. അതുകൊണ്ട് പുറത്ത് പറയുകയാണെങ്കിൽ കുറച്ചായി ശ്രദ്ധിച്ച് അയക്കുക കേട്ടോ. അപ്പോൾ ഇതേ രീതിയിൽ നിങ്ങൾ അയക്കണം. അങ്ങനെ നമ്മൾ ഒന്ന് ഫുള്ള് അയച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി എന്താ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ടാപ്പ് ചെയ്യേണ്ട ഒരു പരിപാടിയും കൂടി ഉണ്ട്. ഈ ടാപ്പ് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളിത് ഫീസറിൽ വെക്കുമ്പോൾ ഇതിൽ ബബിൾസ് ഉണ്ടാവും. ഈ കേക്കൊക്കെ ഉണ്ടാക്കുന്നവർക്ക് എന്തായാലും ഇത് അറിയുന്നതാണ്. ടാപ്പ് ചെയ്തിട്ട് പിന്നെ ബബിൾസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ നമ്മളൊരു ടിഷ്യൂ പേപ്പർ എടുക്കുക. ടിഷ്യൂ പേപ്പർ എടുത്തിട്ട് നമ്മൾ പുറത്തുണ്ടായ ചോക്ലേറ്റ്സൊക്കെ തുടച്ച് കളയാം കേട്ടോ. പുറത്തുണ്ടായ ചോക്ലേറ്റ്സൊക്കെ തുറച്ച് അതന്നെ ആദ്യം പറഞ്ഞ് പുറത്താക്കാണ്ട് ശ്രദ്ധിക്കുകയാണ്. അതിൽ പിന്നെ ഒരു ഡിസൈൻ കിട്ടില്ല. അപ്പോൾ പുറത്തുള്ള ചോക്ലേറ്റ്സൊക്കെ തുടച്ച് കളയാം. ഇനി എടുത്ത് ഇതിനെ നമുക്കൊരു 10 മിനിറ്റ് ഫീസറിൽ വെക്കുക. അപ്പോൾ പെട്ടെന്ന് വെച്ചില്ല എൻ്റെ ഫോണങ്ങ് ഐസായി പോകും കേട്ടോ. പെട്ടെന്ന് വെച്ച് ഡോറങ്ങ് അടക്കുക. ഇനി 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനെ നോക്കട്ടെ. അങ്ങനെ നമ്മൾ പറഞ്ഞാൽ ഇതിൽ 2 മോൾഡുണ്ട്. അപ്പോൾ 2 മോൾഡിൽ നമ്മൾ ഇതേപോലെ ഇങ്ങനെ ഫില്ല് ചെയ്ത് കൊടുക്കുക. പെട്ടെന്ന് പണിയങ്ങ് തീർക്കട്ടെ. കൂടെ അങ്ങനെ ചോക്ലേറ്റ്സ് കട്ട ഫുള്ള് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ നല്ല ചൊങ്കിട്ട് ഇത് കാണാൻ തന്നെ അതിൻ്റെ ഡിസൈന്. അപ്പോൾ അതിന് ജസ്റ്റ് ഒന്ന് തട്ടുമ്പോൾ തന്നെ എല്ലാം പുറത്തു പോകും. അപ്പോൾ നിങ്ങൾ തൊട്ടാൽ നിൽക്കാറ്, കാരണം ഫ്രിഡ്ജിൽ വെച്ചത് കാരണം തന്നെ അതിൻ്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കാണാൻ പറ്റുന്നുണ്ടാവും. അതിൻ്റെ വെള്ളം, അതായത് ഒരു വെള്ളക്കളറായിട്ടുള്ളൊരു വെള്ളം കാണാൻ പറ്റുന്നുണ്ടാവും. അപ്പോൾ അതൊക്കെ തൊടുമ്പോൾ മെൽറ്റാൻ ചാൻസ് ഉണ്ട്, നമ്മൾ പിടിക്കുമ്പോൾ മെൽറ്റാൻ ചാൻസ് ഉണ്ട്. അപ്പോൾ ഒന്ന് ഫാൻ്റെ കൊണ്ടൊക്കെ എവിടെയും കൊണ്ടുപോയി ഇത് വെക്കാവുന്നതാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ഇത് സെറ്റ് ആവട്ടെ. അപ്പോൾ നിങ്ങൾക്ക് ഇപ്പം തന്നെ കാണുമ്പോൾ മനസ്സിലാക്കണ്ടോ, അതുകൊണ്ട് കുറച്ച് സെറ്റ് all this overthinking. Oh.
അപ്പോൾ ഫ്രണ്ട്സ് സത്യം പറഞ്ഞാൽ നമ്മൾ ഉണ്ടാക്കിയ സാധനം ശരിക്കും ഓർഡറിന് വേണ്ടിയിട്ടാണ്. അതുകൊണ്ടാണ് ഞാൻ ഫ്രീ ടൈമിൽ ഈ വീഡിയോ എടുത്തിട്ടുള്ളത്. അപ്പോൾ നമുക്ക് കുറച്ച് ഡെക്കറേഷന് വേണ്ടി നമ്മൾക്ക് അതിൻ്റെ കവറൊക്കെ വാങ്ങി റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ചോക്ലേറ്റ്സ് എടുത്തിട്ട് അതിനനുസരിച്ചുള്ള കവർ വാങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ കവറൊന്നും നിങ്ങൾക്ക് ആവശ്യമില്ല എന്നറിയാം, ഇങ്ങനെ തന്നെ ഫ്രിഡ്ജിൽ വെച്ചിട്ട് ഇങ്ങനെ തന്നെ തിന്നാവുന്നതാണ്. അപ്പോൾ കവർ ചെയ്തിട്ട് നിങ്ങൾ ഫ്രിഡ്ജിൽ എന്തായാലും വെക്കണം. അപ്പോൾ കവർ നമ്മൾ കൊടുക്കുന്നതാണല്ലോ, അതായത് ഓർഡർ ചെയ്ത് കൊടുക്കുമ്പോൾ കുറച്ച് ഡെക്കറേഷന് വേണ്ടി കവറൊക്കെ യൂസ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ഇത് ഈ കവർ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഇതേപോലത്തെ ഒരു ക്ലിപ്പ് ഉണ്ടാകും കെട്ടി കൊടുക്കേണ്ടത്. അപ്പോൾ ഇതിന് ക്ലീനൊക്കെ പൈസ കൂടുതലാണ്, ഒരു ഇതിന് 130 റുപ്യൊക്കെ വില വരുന്നുണ്ട്. അപ്പോൾ അതിൽ തന്നെ ഏകദേശം 200 പീസസ് ഉണ്ടാവും. അങ്ങനെ ഓരോ ചോക്ലേറ്റ്സ് നമ്മൾ റോൾ ചെയ്തിട്ടുണ്ട് ഒരു കവറിൽ. അതേപോലെ തന്നെ നമ്മൾ വേറെ ഡിസൈനുള്ള ചോക്ലേറ്റ് വേറെ കവറിൽ, അതായത് കാപ്പിയും വൈറ്റ് ആയിട്ടുള്ളൊരു കവറിൽ ഹാർട്ടിൻ്റെയൊക്കെ ചിഹ്നമുള്ള കവറിൽ നമ്മളിങ്ങനെ റോൾ ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ തന്നെയാണല്ലോ നമ്മൾ ഷോപ്പിൽ നിന്നൊക്കെ വാങ്ങുമ്പോൾ കിട്ടുന്നത്. അപ്പോൾ ഇവർക്ക് ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കസിൻ്റെ വീട്ടിൻ്റെ ഇപ്പുറത്ത് ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ നമ്മൾ കുടുംബം തന്നെയാണ്. അപ്പോൾ അവരുണ്ടാക്കുമ്പോൾ ഞാൻ ഒന്ന് വീഡിയോ എടുത്തതേ ഉള്ളൂ. അപ്പോൾ ഇത് നിങ്ങൾക്ക് ചോക്ലേറ്റ്സൊക്കെ വേണമെന്നുണ്ടെങ്കിൽ ഞാൻ താഴെ അവർ ഇൻസ്റ്റാഗ്രാമിൻ്റെ ലിങ്ക് കൊടുക്കാം, കയറി കണ്ടിട്ട് അവരെ ഫോളോ ചെയ്തിട്ട് അവരോട് ഓർഡർ പ്ലേസ് ചെയ്താൽ മതി. അവരുടെ നമ്പറൊക്കെ വേണമെങ്കിൽ ഞാൻ താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. അപ്പം കയറി ഓർഡർ ചെയ്താൽ മതി കേട്ടോ. അങ്ങനെ നമ്മൾ കുറേ ചോക്ലേറ്റ്സ് ഇവിടെ ആക്കിയിട്ടുണ്ട്. അപ്പോൾ ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറിയൊരു ഇതിന് ഒരാൾക്ക് കൊടുക്കേണ്ടിയിട്ടാണ്. ഇതിപ്പോൾ നമ്മളെ കുടുംബത്തിലുള്ള ഒരാൾക്ക് തന്നെയാണ് ഇത് കൊടുക്കുന്നത്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് നമ്മൾ ഉണ്ടാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇതിൽ നമ്മൾ 2 കവർ എടുത്തിട്ടുണ്ട്. അതിൽ നിന്ന് ഒരു കവർ നമുക്കിങ്ങനെ നിറച്ച് കൊടുക്കുക. അപ്പം ഇതിനൊക്കെ അത്ര വില വരുന്നുള്ളൂ. 1 കിലോന് എത്രയാണ് അത്ര വില വരുന്നുള്ളൂ. എനിക്ക് എന്തായാലും ഫുള്ള് ഡീറ്റെയിൽസ് അറിയില്ല. അതായത് ഡിസ്ക്രിപ്ഷനിൽ അവരുടെ നമ്പർ കൊടുക്കുക, കയറി കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ ഇതാണ് അവരുടെ ലോഗോ വരുന്നത്, ഇൻസ്റ്റാഗ്രാമിൻ്റെ എല്ലാത്തിൻ്റെ ഇതാണ് ലോഗോ. ഫസ്റ്റ് ബൈറ്റ് ഹോം മെയ്ഡ് ചോക്ലേറ്റ്സ് ആൻഡ് ഗിഫ്റ്റ് ഹാമ്പർ എന്നാണ്. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചോക്ലേറ്റ്സ് വേണമെങ്കിൽ ഇവർ ഉണ്ടാക്കി കൊടുക്കും. അപ്പോൾ ഇൻസ്റ്റാഗ്രാം അവരെ ഫോളോ ചെയ്യുക, ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം, നമ്പർ കോൺടാക്ട് ചെയ്യേണ്ട നമ്പർ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കാം. അപ്പോൾ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, എന്നും പറയുന്ന പോലെ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക, എല്ലാവർക്കും ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഇതും നല്ലൊരു കണ്ടന്റുമായി വീണ്ടും വരുന്നവരിക്കും ബൈ ബൈ.